ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എസ് എൽ എസ് അക്കാഡമി. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. അതുമായിട്ട് നമ്മൾ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ. ജി എസ് ടി നടപ്പിലാക്കിയതിനെ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങൾക്ക് റവന്യൂ വരുമാനം കുറഞ്ഞതിനെ കുറിച്ച് പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ട മന്ത്രിതല സമിതി തലവൻ ആരെന്ന് ചോദിച്ചാൽ ബീഹാർ ഉപമുഖ്യമന്ത്രി സുശീൽ മോദി. ഓർത്തു വയ്ക്കുക, ആരാണ്? ബീഹാർ ഉപമുഖ്യമന്ത്രി സുശീൽ മോദി. ക്ലിയർ? അടുത്ത, അതിൽ 7 മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസമിതിയാണ് ഇത്. ക്ലിയർ? ഓർത്ത് വയ്ക്കണം, മറന്നുപോകരുത്. ജി എസ് ടി നടപ്പിലാക്കിയതിനെ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ റവന്യൂ വരുമാനം കുറഞ്ഞതിനെ പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ട മന്ത്രിതല സമിതി തലവനാണ് ബീഹാർ ഉപമുഖ്യമന്ത്രി സുശീൽ മോദി. ക്ലിയർ? അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വനിതാ നോവലിസ്റ്റുകൾക്കായുള്ള പ്രഥമ ഭോപ്പാൽ സാഹിത്യോത്സവ പുരസ്കാരമായ അഥവാ സുശീല ദേവി പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ നമിത ഗോഖലെ. ഏത് കൃതി എന്ന് ചോദിച്ചാൽ തിങ് ടു ലീവ് ബിഹൈൻഡ്. തിങ് ടു ലീവ് ബിഹൈൻഡ്. ക്ലിയർ? അടുത്ത പോയിന്റ്, മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചുള്ള ഹിന്ദി സിനിമ എന്ന് ചോദിച്ചാൽ ഏതാണ്? വോ ജോ ത ഏക് മസീഹ. ക്ലിയർ ആണോ? ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് മൗലാന അബ്ദുൽ കലാം ആസാദ്. ഓർത്തു വയ്ക്കണം, മറന്നുപോകരുത്. അടുത്ത പോയിന്റ്, ക്ലിയർ? സംവിധാനം ചെയ്ത ആരൊക്കെ ചോദിച്ചാൽ രണ്ടുപേരാണ് സംവിധായകർ. ആരൊക്കെയാണ്? രാജേന്ദ്ര സഞ്ജയും സഞ്ജയ് സിംഗ്. ക്ലിയർ? ആരാണ്? രാജേന്ദ്ര സഞ്ജയും സഞ്ജയ് സിംഗ്. ക്ലിയർ? അടുത്ത പോയിന്റ്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 2018 ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ വി ജെ ജെയിംസിന്റെ ഏത് കൃതി എന്ന് ചോദിച്ചാൽ നിരീശ്വരൻ എന്ന കൃതിക്കാണ്. ക്ലിയർ ആണോ? ഒന്നുകൂടെ നോക്കാം. ജി എസ് ടി നടപ്പാക്കിയതിനെ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങൾക്ക് റവന്യൂ വരുമാനം കുറഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട മന്ത്രിതല സമിതി അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ബീഹാർ ഉപമുഖ്യമന്ത്രി ആരാണ്? സുശീൽ മോദി. ക്ലിയർ? ഓർത്തു വയ്ക്കണം. അടുത്ത, 7 മന്ത്രിമാരടങ്ങുന്ന സമിതിയാണ് ഈ സമിതി. ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ്, വനിതാ നോവലിസ്റ്റുകൾക്കുള്ള പ്രഥമ ഭോപ്പാൽ സാഹിത്യോത്സവ പുരസ്കാരം അഥവാ സുശീല ദേവി പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ നമിത ഗോഖലെ. നമിത ഗോഖലെയുടെ ഏത് കൃതി എന്ന് ചോദിച്ചാൽ തിങ് ടു ലീവ് ബിഹൈൻഡ്. ക്ലിയർ? അടുത്ത പോയിന്റ്, മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചുള്ള ഹിന്ദി സിനിമ എന്ന് ചോദിച്ചാൽ ഹോ ജോ ത ഏക് മസീഹ. ക്ലിയർ ആണോ? സംവിധാനം ചെയ്ത രണ്ടുപേരാണ് സംവിധായകർ, രാജേന്ദ്ര സഞ്ജയും സഞ്ജയ് സിംഗ്. ക്ലിയർ? അടുത്ത പോയിന്റ്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 2018 ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ വി ജെ ജെയിംസ്, അദ്ദേഹത്തിന്റെ നിരീശ്വരൻ എന്ന കൃതിക്കാണ്. ക്ലിയർ? അടുത്ത പോയിന്റ്, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ സ്വർണം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് നേടിയതാരെന്ന് ചോദിച്ചാൽ അഭിനവ് ഷാ. ആരാണ്? അഭിനവ് ഷാ. ക്ലിയർ? അദ്ദേഹത്തിന് ബംഗാൾ സ്വദേശിയാണ് അഭിനവ് ഷാ. 10 മീറ്റർ എയർ റൈഫിൾ മിക്സഡ് ടീം ഇനത്തിലാണ് ഇദ്ദേഹത്തിന് മെഡൽ ലഭിക്കുന്നത്. ക്ലിയർ ആണോ? അടുത്ത, ഇന്ത്യക്കായി ഏറ്റവും അധികം രാജ്യാന്തര മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡ് നേടുന്നത് ആരെന്ന് ചോദിച്ചാൽ സുനിൽ ഛേത്രി. ക്ലിയർ? ഫുട്ബോളില് ഏറ്റവും കൂടുതൽ രാജ്യാന്തര മത്സരം കളിക്കുന്ന താരം എന്ന റെക്കോർഡ് നേടിയ ആരാണ്? സുനിൽ ഛേത്രി. 107-ാമത്തെ കളിയാണ് ഇന്ന് കളിക്കുന്നത്. ബൈച്ചും ബൂട്ടിയുടെ റെക്കോർഡാണ് ഇദ്ദേഹം മറികടക്കുന്നത്. ക്ലിയർ ആണോ? അടുത്ത, വൺ ഫാമിലി വൺ ജോബ് സ്കീം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ സിക്കിം. ക്ലിയർ ആണോ? പ്രഖ്യാപിച്ച ആരെന്ന് ചോദിച്ചാൽ സിക്കിം മുഖ്യമന്ത്രി പവൻകുമാർ ചാംലി. ഓർത്തു വയ്ക്കണം, പവൻകുമാർ ചാംലി. ക്ലിയർ? അടുത്ത പോയിന്റ്, നാഷണൽ യൂത്ത് പാർലമെന്റ് ഫെസ്റ്റിവൽ 2019 വേദിയാകുന്നത് എവിടെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹി. ക്ലിയർ? അടുത്ത പോയിന്റ്, രേണുക ഡാം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ് കരാർ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചാൽ 5 സംസ്ഥാനങ്ങളാണ്: ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഡൽഹി, ഹിമാചൽ പ്രദേശ്. ക്ലിയർ? രേണുക ഡാം നിർമ്മിക്കുന്നത് ഏത് നദിയിൽ എന്ന് ചോദിച്ചാൽ ഗിരി റിവർ. ഗിരി റിവർ ഏത് യമുന നദിയുടെ കൈവഴിയാണ് ഗിരി റിവർ. ക്ലിയർ? ഇത് നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശാണ്. കരാർ ഏർപ്പെട്ടത് 5 സംസ്ഥാനങ്ങളുമായിട്ട്. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് സ്വർണം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അഭിനവ് ഷാ, ബംഗാൾ സ്വദേശിയാണ്. 10 മീറ്റർ എയർ റൈഫിൾ മിക്സഡ് ടീം ഇനത്തിലാണ് ഇദ്ദേഹത്തിന് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അടുത്ത, ഇന്ത്യക്കായി ഏറ്റവും അധികം രാജ്യാന്തര മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡ് നേടുന്നത് ആരെന്ന് ചോദിച്ചാൽ സുനിൽ ഛേത്രി. 107 മത്സരങ്ങൾ. എന്നാൽ ബൈച്ചും ബൂട്ടിയുടെ റെക്കോർഡാണ് ഇദ്ദേഹം മറികടക്കാൻ പോകുന്നത്. ക്ലിയർ? അടുത്ത, വൺ ഫാമിലി വൺ ജോബ് എന്ന സ്കീം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഏതാണ്? സിക്കിം സംസ്ഥാനം. പ്രഖ്യാപിച്ചത് പവൻകുമാർ ചാംലി, നിലവിലെ സിക്കിം മുഖ്യമന്ത്രി. ക്ലിയർ? അടുത്ത പോയിന്റ്, നാഷണൽ യൂത്ത് പാർലമെന്റ് ഫെസ്റ്റിവൽ 2019 വേദിയാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹി. അടുത്ത പോയിന്റ്,
രേണുക ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ് കരാർ ഏർപ്പെട്ടതെന്ന് ചോദിച്ചാൽ അഞ്ച് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഡൽഹി ആൻഡ് ഹിമാചൽ പ്രദേശ്. ക്ലിയർ. നിർമ്മിക്കുന്ന നദി എന്ന് ചോദിച്ചാൽ ഗിരി നദി. ഏത് സ്ഥിതി നിർമ്മിക്കാൻ പോകുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശ്. ക്ലിയർ. ഗിരി റിവർ എന്നറിയപ്പെടുന്നത് യമുനയുടെ കൈവഴിയാണ് ഗിരി. ക്ലിയർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം വീണ്ടും കാണാം. ഗുഡ് ബൈ.